ഹലോ എവരിബഡി, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ ഇപ്പം ന്യൂസിലാൻഡിൽ നമ്മുടെ വീട്ടിൻ്റെ പരിസരങ്ങളിലൊക്കെ വരുന്ന നമ്മുടെ നാട്ടിലെ പോലുള്ള നമുക്ക് പരിചിതമായ കുറേ കിളികൾ, അതായത് നമ്മുടെ നാട്ടിലെ മൈനയുണ്ട്, ചെറിയ കുരുവികളുണ്ട്, അങ്ങനെയുള്ള നമ്മുടെ വീടിൻ്റെ പരിസരത്ത് വരുന്ന കിളികളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന കിളികളൊന്നും ആക്ച്വലി ഈ ന്യൂസിലാൻഡിലുള്ള കിളികളല്ലായിരുന്നു. ഒരു 1800 കാലഘട്ടത്തിൽ 1850 കാലഘട്ടത്തിൽ ന്യൂസിലാൻഡിലേക്ക് ഇവരെ ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്. ഇൻട്രൊഡ്യൂസ് ചെയ്തതെന്ന് പറഞ്ഞാൽ കൃഷിയുടെ നശിപ്പിക്കുന്ന പുൽച്ചാടികളെയും അങ്ങനെയുള്ള പ്രാണികളെയൊക്കെ പിടിക്കാനായിട്ട് 1850 കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർ യൂറോപ്പിൽ നിന്നൊക്കെ കൊണ്ടുവന്ന കിളികളാണ് ഇതെല്ലാം. പക്ഷേ ഇതിനകത്ത് മൈന, ഇന്ത്യൻ മൈന എന്നാണ് അറിയപ്പെടുന്നത്. അത് ഒബ്വിയസ്ലി ഇന്ത്യയിൽ നിന്ന് വന്നതായിരിക്കണമല്ലോ. അപ്പം അങ്ങനെയുള്ള കിളികളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ കാണുന്ന ഇതാണ് ഹൗസ് സ്പാരോസ് എന്നാണ് അറിയപ്പെടുന്നത്. നമ്മുടെ കുരുവികൾ, അതിവിടെ ഹൗസിൽ, അതായത് നമ്മുടെ മനുഷ്യനുമായിട്ട് നല്ല ഇണക്കത്തിലുള്ള കുരുവികളാണ്. അപ്പോൾ ഞാൻ നമ്മുടെ വീടിൻ്റെ തൊട്ട് പുറകിൽ ഇന്നലെ മിച്ചം വന്ന് ഇച്ചിരി ചോറെടുത്തിട്ട് കൊടുത്തിട്ട് ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ എടുക്കാം. കണ്ടൻറ്റ് ആണല്ലോ ആവശ്യം, കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാം, നമ്മളൊക്കെ തുടക്കക്കാരല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് മൊബൈൽ എടുത്ത് വെച്ചിട്ടൊന്ന് ഇത് ചെയ്തു. അപ്പോൾ ഇതിനകത്ത് കാണുന്ന ആ കുരുവി സ്പാരോസ്, അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവന്നത് 1860 കാലഘട്ടത്തിൽ. 1860 കാലഘട്ടത്തിൽ പുള്ളി കൊണ്ടുവന്നു. പുള്ളി അവരുടേതായ ഒരു സാമ്രാജ്യം ഇവിടെ സ്ഥാപിച്ചു. അവർ മനുഷ്യരുമായിട്ട് ഇണങ്ങി ഇങ്ങനെ പോകുന്നു. അപ്പം ഇവർ കൊണ്ടുവന്ന് പിന്നെ ഇവർക്ക് കുറേ ഗുണങ്ങളും ഉണ്ടായി. പക്ഷേ നമ്മൾ ഇതിനകത്ത് പറയുന്നത് പറഞ്ഞാൽ ഇവർക്ക് കുറച്ച് പ്രശ്നങ്ങളും ഉണ്ടായി. അതായത് ഈ കിളികൾ, ഈ നമ്മുടെ സ്പാരോസ് ഈ ഓരോ മൃഗങ്ങളുമായിട്ട് നല്ലോണം ഇണങ്ങിയിട്ട് ഓരോ മൃഗങ്ങളിൽ നിന്ന് അതിനുണ്ടാകുന്ന രോഗാണുക്കളെ മറ്റു മൃഗങ്ങളിലേക്കൊക്കെ കൊണ്ട് കൊടുത്തിട്ട് ഈ മൃഗങ്ങളുടെ ഇടയിൽ രോഗം പരത്താനുള്ളൊരു സാധ്യത ഈ സ്പാരോസ് ഉണ്ടാക്കിയെന്നാണ് ഇവിടുത്തെ കർഷകരൊക്കെ പറയുന്നത്. പക്ഷേ ഇവർക്ക് ഈ പ്രഡേറ്റേഴ്സ്, അതായത് ഇവരെ കൊന്നു തിന്നുന്ന വലിയ ജീവികളില്ലാത്തതുകൊണ്ട് ഇവരൊക്കെ ഭയങ്കരമായിട്ട് പെരുകി നാട്ടിൽ ഈ മൊത്തം ഭയങ്കര ഒരുപാടായിട്ടുണ്ട്. ഈ സാധനങ്ങൾ ഒരുപാടുണ്ട്. പിന്നെ ഇതിനകത്ത് ഉള്ള ഒരു സംഭവമാണ് നമ്മുടെ മൈന. ഈ മൈനയും ഇവർ കൊണ്ടുവന്നതാണ് 1860 കാലഘട്ടത്തിലേക്ക്. ഇതോണം വിളകളെ സംരക്ഷിക്കാനായിട്ട് കൊണ്ടുവന്നൊരു സംഭവമാണ് മൈന. അപ്പം മൈനയും കൊണ്ടുവന്നിട്ട് ഇപ്പോൾ മൈനയെക്കുറിച്ച് അവർ പറഞ്ഞാൽ മൈന ഒരു ടെറിറ്റോറിയൽ പക്ഷിയാണ്. ടെറിറ്റോറിയൽ പക്ഷി എന്ന് പറയുമ്പോഴത്തേക്ക് പുള്ളി താമസിക്കുന്ന സ്ഥലത്ത് മറ്റുള്ളവരെയൊക്കെ ആക്രമിക്കുകയും ഭയങ്കര അഗ്രഷനൊക്കെ ഉള്ളൊരു കിളിയാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് പുള്ളിക്കാരന് ഇപ്പോൾ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. പുള്ളിക്കാരനെ വിഷം വെച്ച് കൊല്ലാനും പുള്ളിക്കാരനെ വെടിവെച്ച് കൊല്ലാനും ഒക്കെയുള്ള ഓർഡറുണ്ട്. പക്ഷേ ഇതൊക്കെ ചെയ്യണമെങ്കിൽ ഇവിടുത്തെ ലൈസൻസും കാര്യങ്ങളൊക്കെ ഉള്ളവർക്കേ പറ്റൂ. ഇതൊക്കെ ലൈസൻസ് ഉള്ളവർക്കേ പറ്റൂ. പിന്നെ ഇതിനെ ഈ കിളികളെ പോയിസൺ വെച്ച് കൊല്ലാനും ട്രാപ്പ് വെച്ച് പിടിക്കാനും ഒക്കെ നമ്മുടെ ഈ കോമൺ മൈന തന്നെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇതിനെ അങ്ങനെ ചെയ്യാനുള്ള ഒരു ഇതൊക്കെ ഉണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുള്ളി മറ്റുള്ള ജീവജാലങ്ങളെ ആക്രമിക്കുക, അതായത് ഇവിടുത്തെ കുറേ ക്രിയേച്ചേഴ്സ് ഉണ്ട്, അതായത് ഇവിടുത്തെ കുറേ കിളികളൊക്കെ, അതായത് ന്യൂസിലാൻഡിലുള്ള കിളികൾ, അവരെയൊക്കെ ഭയങ്കരമായിട്ട് ആക്രമിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് പുള്ളിക്കാരനെ ഇങ്ങനെ ഒരു കാറ്റഗറിയിലേക്ക് വെച്ചേക്കുന്നത്. പിന്നെ ഇതിനകത്ത് കാണാം. പക്ഷേ പുള്ളിക്കാരൻ ഈ വീഡിയോയുടെ അവസാനം വരുന്നുണ്ട്. പുള്ളിയും നമ്മുടെ മൈനയുടെ കാറ്റഗറിയിലുള്ളതാണ്. പക്ഷേ പുള്ളിയെ യൂറോപ്യൻ സ്റ്റെർലിംഗ് എന്നാണ് പുള്ളി അറിയപ്പെടുന്നത്. പുള്ളിയെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ഈ കിളികളെല്ലാം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് നാഷണലൈസ് ചെയ്തതാണ്. അതായത് നമ്മളെപ്പോലുള്ള വിദേശികൾ ഇവിടെ വന്നിട്ട് സിറ്റിസണൊക്കെ കിട്ടുന്നെന്ന് പറയുന്ന പോലെ ഈ കിളികളെയെല്ലാം പുറത്ത് യൂറോപ്യൻ കൺട്രികളിൽ നിന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കൺട്രികളിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് നാഷണലൈസ് ചെയ്ത്, അതായത് ഇവർക്ക് എല്ലാം പൗരത്വം കൊടുത്തതാണ്. അങ്ങനെയുള്ള കിളികളാണ് ഇവരെല്ലാം. അപ്പോൾ ഇതിനകത്ത് ഈ യൂറോപ്യൻ സ്റ്റെർലിംഗ് എന്ന് പറയുന്ന ഇതും ഈ പുൽച്ചാടികളെയും ഇതിനെല്ലാം പിടിക്കാനായിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ പുള്ളിയും ഭയങ്കരമായിട്ട് വംശം വർദ്ധിപ്പിച്ചിട്ടുണ്ട് ഇവിടെ. അതായത് പുള്ളിയുടെ ഒരു ചരിത്രം, പുള്ളിയും 1862 കാലഘട്ടത്തിലാണ് പുള്ളിയും കൊണ്ടുവരുന്നത്. പുള്ളിയെ കൊണ്ടുവന്നിട്ട് അതിനകത്ത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നേപ്പിയർ എന്ന് പറയുന്ന ഇവിടുത്തെ ഒരു സിറ്റിയിൽ വെറും 4 കിളികളെയാണ് ഒരു പരീക്ഷണത്തിൽ വിട്ടത്. ഇപ്പോൾ അവിടെ ദശലക്ഷക്കണക്കിന് കിളികളുടെ കൂട്ടമാണെന്ന് പറയുന്നത്. അപ്പോൾ അത്രയ്ക്കാണ് ഈ സ്റ്റെർലിങ്സും ഇവിടെ ഈ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ അവരതിന് പറയുന്നത് പറഞ്ഞാൽ ഇവരെ കൊന്നു തിന്നുന്ന നമ്മുടെ നാട്ടിലെ കൂട്ട് ഇപ്പോൾ ഇതിനെ പിടിച്ച് തിന്നുന്നതായിട്ടുള്ള ഇതിൻ്റെ വലിയ കിളികൾ, ഇതിൻ്റെ പ്രഡേറ്റേഴ്സ് ഇവിടെ ന്യൂസിലാൻഡിൽ കുറവായതുകൊണ്ടാണ് ഇവരിങ്ങനെ വംശം വർദ്ധിപ്പിക്കുന്നതെന്നുള്ളതാണ് ഒരു കാഴ്ചപ്പാടും. ആ ഒരു രീതിയിലാണ് ഇവരെല്ലാം വളരുന്നത്. പക്ഷേ ഇവരെല്ലാം എല്ലാ വീടുകളിലും എല്ലാം ഭയങ്കര നമ്മുടെ പരിസരങ്ങളിലെല്ലാം ഇഷ്ടം പോലെ കാണുന്നൊരു കിളികളാണ് ഇതെല്ലാം. പിന്നെ ഇത് കൂടാണ്ട് ഇതിനകത്തൊരു നമ്മുടെ ഇവിടെയൊക്കെ വരുന്നൊരു ബ്ലാക്ക് ബേർഡുണ്ട്, ഒരു
പുള്ളിക്കാരനും ഇവിടുത്തെ ഒരു കോമണാണ്. പുള്ളിക്കാരനും 1862 കാലഘട്ടത്തിൽ യൂറോപ്പിൽ നിന്ന് കൊണ്ടുവന്നൊരു സംഭവം. പുള്ളിക്കാരനും കണ്ടു കഴിഞ്ഞാൽ ഈ സ്ട്രെല്ലിങ് നമ്മുടെ മൈനയുടെ കൂട്ടിരിക്കും, പക്ഷേ കറുത്ത മൈനയും മഞ്ഞ ചുണ്ടുള്ളൊരു കിളിയാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകതയുണ്ട്, ഇവരുടെ പുള്ളി കൂട്ടമായിട്ടൊന്നും വരത്തില്ല. പുള്ളി ഒരാൾ വരും, അല്ലെങ്കിൽ പെയർ, അങ്ങനെ 2 പേര്. പക്ഷേ പുള്ളിയും നമുക്ക് അവിടെ ഇവിടെ എല്ലാം കാണാവുന്ന ഒരു പക്ഷിയാണ്. ഇത് ബ്ലാക്ക് ബേർഡ് തന്നെയാണ് അറിയപ്പെടുന്നത്. പിന്നെ ന്യൂസിലാൻഡിൽ പിന്നെ കാക്കയില്ല. പക്ഷേ കാക്കയുടെ കൂട്ട് തന്നെ ഒരു സംഭവമുണ്ട്. ഇച്ചിരൂടെ കാക്ക പോലെ തന്നെ ഇരിക്കും, പക്ഷേ റൂക്ക് എന്നാണ് അതിൻ്റെ പേര്. കാക്കക്കാട്ടിച്ച് വലുപ്പമുണ്ട്. ഫുള്ള് ബ്ലാക്ക് അല്ല, ചിലയിടത്തൊക്കെ അതിന് കുറച്ച് വൈറ്റ് മാർക്കൊക്കെ ഉണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ പിന്നെ കാക്കയില്ലെന്ന് ഞാൻ പറയുന്നെങ്കിലും ചിലയിടത്ത് ചിലപ്പോൾ നിങ്ങൾ അതുപോലുള്ള ഈ കിളികൾ കാണുന്നുണ്ടായിരിക്കും. പക്ഷേ അത് കാക്കയല്ല, അതിൻ്റെ പേരാണ് റൂക്ക്. അങ്ങനെ ഒരുപാട് ഇതോണമുള്ള കിളികൾ ന്യൂസിലാൻഡിൽ ഒരുപാട് എടുത്തുന്നത്. ഇതിപ്പം ടോട്ടലി 32 ബേർഡ്സിനെ ഇതോണം പുറത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് നാഷണലൈസ് ചെയ്തിട്ടുണ്ട്. അതോണം മാമൽസും ഉണ്ട് കേട്ടോ. അതോണം മാമൽസും ഒരു 32 മാമൽസിനെയും കൊണ്ടുവന്നിട്ടുണ്ട്. അത് കുറേ ഉണ്ട്, അതിൻ്റെ കുറച്ച് ലിസ്റ്റ്. അതിനകത്ത് കൊണ്ടുവന്നിട്ട് സക്സസ്ഫുൾ ആയതുകൊണ്ട് അൺസക്സസ്ഫുൾ ആയതുകൊണ്ട്. അതിനകത്ത് ആക്ച്വലി നമ്മുടെ റാബിറ്റ്, മുയലെന്ന് പറയുന്ന സാധനവും ന്യൂസിലാൻഡിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു മൃഗമാണ്. പക്ഷേ ഇപ്പോൾ ന്യൂസിലാൻഡിൽ ഇഷ്ടം പോലെ ഉണ്ട് റാബിറ്റ്. നമ്മളീ പോകുന്ന ഈ റോഡിലെല്ലാം ഇങ്ങനെ വണ്ടി തട്ടി മരിച്ചിടങ്ങുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. റാബിറ്റ്സിനെയും പക്ഷേ ഇൻട്രൊഡ്യൂസ് ചെയ്തതെന്നാണ് പറയുന്നത്. ന്യൂസിലാൻഡിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു മാമൽസാണ് റാബിറ്റ്. അതോണം അൺസക്സസ്ഫുൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂസിലാൻഡിൽ 1-2 പ്രാവശ്യം കൊണ്ടുവന്നിട്ട് സക്സസ് ആവാതെ പോയ ഒരു മൃഗമാണ് കാൻഗറു. കാര്യം ന്യൂസിലാൻഡിൻ്റെ കസിൻ കൺട്രിയായ ഓസ്ട്രേലിയയിൽ നിന്ന് അവർ ഇവിടെ കൊണ്ടുവന്നു ട്രൈ ചെയ്ത ഒരു ആനിമലാണ് കാൻഗറു. പക്ഷേ കാൻഗറുവിനെ 2 പ്രാവശ്യം ഇവിടെ കൊണ്ടുവന്നിട്ടും ഇവിടെ സക്സസ് ആയില്ല. ചിലപ്പോൾ ഇതിൻ്റെ അറ്റ്മോസ്ഫിയർ ഒന്നും ശരിയാവാഞ്ഞതുകൊണ്ടായിരിക്കാം. അപ്പം ഇതാണ് കിളികളെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയ വീഡിയോ. നമ്മുടെ വീടിൻ്റെ ബാക്ക് യാർഡിൽ ഇരുന്നപ്പം ചുമ്മാ കൗതുകത്തിന്, പിന്നെ നമ്മൾ തുടക്കക്കാരനാണ്, അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളൊന്ന് ചെറുതായിട്ട് ചെയ്ത് നോക്കിയൊരു വീഡിയോ ആണ്. എല്ലാവരും ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ബൈ. അപ്പോൾ നമുക്ക് അന്നേരം ഞാൻ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, ബൈ.